വിശുദ്ധ പദവിയിലേക്ക് എത്തിയിട്ട് ഏതാനും ദിവസങ്ങൾ മാത്രം പിന്നിടുമ്പോൾ, വിശുദ്ധ പദവി പ്രഖ്യാപിക്കപ്പെട്ടിട്ട് ഏതാനും ദിവസങ്ങൾ മാത്രം പിന്നിടുമ്പോൾ, ഈ ആലയത്തിൽ പ്രത്യേകിച്ച് അൽത്താരയിൽ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്ന ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ ആ ചിത്രത്തെ നമുക്ക് മനസ്സിൽ ഓർക്കാം. കാലഘട്ടത്തിന്റെ വലിയൊരു വിശുദ്ധൻ, വിശുദ്ധി നമ്മുടെ കാലഘട്ടത്തിലും പ്രാപ്യമാണ് എന്ന്, വിശുദ്ധി നമ്മുടെ കാലഘട്ടത്തിലും നമുക്കും സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ് എന്ന് പഠിപ്പിച്ച പരിശുദ്ധ പിതാവ് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ നമ്മളോട് പറയുക, ഈ വിശുദ്ധിക്കുള്ള എളുപ്പമാർഗം ജപമാല കൈകളിൽ ഏന്തുക എന്നുള്ളത്. ഈ വിശുദ്ധിക്കുള്ള എളുപ്പമാർഗം പരിശുദ്ധ അമ്മയോടുള്ള ഭക്തിയാണ്. അതുവഴി അമ്മയിലൂടെ പുത്രനിലേക്ക് എത്തി നിൽക്കുകയാണ്, വിശുദ്ധ കുർബാനയോട് ചേർന്ന് നിൽക്കുകയാണ്. ഈ കാലഘട്ടത്തിലെ വിശുദ്ധൻ നമുക്ക് വേണ്ടിയിട്ട് വലിയ മധ്യസ്ഥതയുടെ സ്വരം സ്വർഗത്തിൽ ഉയർത്തുന്നുണ്ട്. ഈ നിമിഷങ്ങളിൽ വിശുദ്ധന മധ്യസ്ഥതയിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധ അമ്മയോട് വിശുദ്ധന്റെ ആ വലിയ നിർദ്ദേശപ്രകാരം ജപമാല വഴി നമ്മൾ ചേർന്ന് നിൽക്കുമ്പോൾ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ പ്രത്യേക ദൈവത്തെ നമ്മൾ സ്തുതിക്കുകയാ, വാഴ്ത്തുകയാ, ആരാധിക്കുകയാ, അമർത്തപ്പെടുത്തുകയാ. നമുക്ക് ചേർന്ന് പാടാം ജപമാലയിലെ നമ്മൾ ആഭരണമായിട്ടല്ല ആയുധമായിട്ട് സ്വീകരിക്കുക. നന്മതിറഞ്ഞ വഴിയേ സ്ത്രീകളിൽ
നന്മ നിറഞ്ഞ മറിയമേ സ്തുതി കർത്താവേ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി പരിശുദ്ധ പരമാദിവ്യ കാരുണ്യത്തിന് പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്ന് പ്രാർത്ഥിക്കുന്നവർക്ക് അമ്മയുടെ മക്കളായി തീരുവാനുള്ള അനുഗ്രഹമാണ് ഈശോ നൽകിയിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അമ്മയായി ഈശോ പരിശുദ്ധ അമ്മയെ നൽകുന്ന രംഗമാണ് യോഹന്നാന്റെ സുവിശേഷം 19-ാമത്തെ അധ്യായത്തിൽ നമ്മൾ വായിക്കുക. 19-ാമത്തെ അധ്യായം 25 മുതലുള്ള തിരുവചനങ്ങൾ ഇപ്രകാരമാണ് എഴുതപ്പെട്ടിരിക്കുന്നത്. യേശുവിന്റെ കുരിശിനരികെ അവന്റെ അമ്മയും അമ്മയുടെ സഹോദരിയും ക്ലോപ്പാസിന്റെ ഭാര്യ മറിയവും മഗ്ദലനാ മറിയവും നിൽക്കുന്നുണ്ടായിരുന്നു. യേശുവിന്റെ അമ്മയും താൻ സ്നേഹിച്ച ശിഷ്യനും അടുത്തു നിൽക്കുന്നത് കണ്ട് അമ്മയോട് പറഞ്ഞു, സ്ത്രീയെ ഇതാ നിന്റെ മകൻ. അനന്തരം അവൻ ആ ശിഷ്യനോട് പറഞ്ഞു, ഇതാ നിന്റെ അമ്മ. അപ്പോൾ മുതൽ ആ ശിഷ്യൻ അവളെ സ്വന്തം ഭവനത്തിൽ സ്വീകരിച്ചു. സ്ത്രീയെ ഇതാ നിന്റെ മകൻ എന്ന് പറഞ്ഞുകൊണ്ട് അമ്മയുടെ അടുക്കലേക്ക് ശിഷ്യനെ ഏൽപ്പിക്കുന്ന ഈശോയെയാണ് നമ്മൾ കാണുന്നത്. ഇതാ നിന്റെ അമ്മ എന്ന് പറഞ്ഞുകൊണ്ട് ഈശോ മറിയത്തെ യോഹന്നാന്റെ കരങ്ങളില് ഏൽപ്പിച്ചു കൊടുക്കുക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഏറ്റവും ഹൃദയഭേദകമായ കുരിശിന്റെ ചുവട്ടിലെ ഈ രംഗം നമ്മളെ ഓരോരുത്തരെയും പരിശുദ്ധ അമ്മയുടെ പ്രിയപ്പെട്ട മക്കളാക്കി മാറ്റാനുള്ളതാണ്. യോഹന്നാന്റെ സുവിശേഷത്തിലെ അവസാന വാചകം, ഈ 19-ാമത്തെ അധ്യായത്തില് ഈ സംഭവം വിവരിക്കുന്നതിന്റെ അവസാനത്തെ വാചകം ഇങ്ങനെയാണ്, അപ്പോൾ മുതൽ ആ ശിഷ്യൻ അവളെ സ്വന്തം ഭവനത്തിൽ സ്വീകരിച്ചു. അപ്പോൾ മുതൽ സ്വന്തം ഭവനത്തിൽ സ്വീകരിച്ചു, ഗ്രീക്ക് വാക്ക് ഒയ്ക്കോസ് എന്നാണ്. ഭവനം എന്ന വാക്കിന്റെ ഗ്രീക്ക് വാക്ക് ഒയ്ക്കോസ് എന്നാണ്. ഒയ്ക്കോസ് എന്നാൽ ഭവനം എന്ന് മാത്രമല്ല, അവന്റെ ഹൃദയത്തിൽ സ്വീകരിച്ചു എന്നാണ്. ശിഷ്യന്മാര് ഭവനം വിട്ട് ഇറങ്ങി വന്നവരാ, വീട് വിട്ട് ഇറങ്ങിപ്പോന്നവരാണ്, കർത്താവിന്റെ പിന്നാലെ സകലവും ഉപേക്ഷിച്ചിട്ട് ഇറങ്ങി വന്നവരാണ്. അവരുടെ ജീവിതത്തിൽ പിന്നീട് അവർക്കൊരു ഭവനമില്ല, പക്ഷേ അവർക്കുള്ള ഭവനം അവരുടെ ഹൃദയമാണ്. യോഹന്നാൻ അവന്റെ ഭവനത്തിൽ സ്വീകരിച്ചു എന്ന് പറഞ്ഞാൽ അവളെ അമ്മയായി അവന്റെ ഹൃദയത്തിൽ സ്വീകരിച്ചു എന്നാണ് വിശുദ്ധ വേദ പണ്ഡിതര് ഇതിനെ വ്യാഖ്യാനിക്കുക. ചേർന്ന് പറയാ, ഹല്ലേലൂയ്യ, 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 പറയാ, ഹല്ലേലൂയ്യ, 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 ഹല്ലേലൂയ്യ. അവന്റെ ഭവനത്തിൽ, അവന്റെ ഹൃദയത്തിൽ പരിശുദ്ധ അമ്മയെ അമ്മയായിട്ട് സ്വീകരിക്കുക, അമ്മയുടെ കരങ്ങളിലേക്ക് പുത്രനെ ഏൽപ്പിച്ചു കൊടുക്കുക. ന്യായിലെ വിധവയുടെ മകനെ ഉയർപ്പിക്കുന്ന സംഭവം നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ വായിക്കുന്നു. ന്യായിലെ വിധവയുടെ മകനെ ഉയർപ്പിച്ചിട്ട് അവനെ അമ്മയ്ക്ക് ഏൽപ്പിച്ചു കൊടുത്തു എന്നാണ് തിരുവചനത്തെ നമ്മൾ വായിക്കുന്നത്. മരണത്തിൽ നിന്ന് പുനർജീവൻ നൽകിയിട്ട് യുവാവായിരുന്നവനെ പുനർജീവിപ്പിച്ചിട്ട് അമ്മയുടെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുന്ന സംഭവം കുരിശിന്റെ സംഭവത്തിന്റെ ഒരു മുന്നോടിയാണ്, ഒരു മുന്നാസ്വാദനമാണ് എന്ന്, അല്ലെങ്കിൽ ഒരു അടയാളമാണ് എന്ന് നമുക്ക് പറയുവാൻ പറ്റും. ചേർന്ന് പറയാ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കുരിശിന്റെ സംഭവത്തിന്റെ ഒരു മുന്നോടിയാണ് ന്യായിലെ വിധവയുടെ മകനെ ഉയർപ്പിക്കുന്ന സംഭവം. കാരണം ഇവിടെ കുരിശില് മനുഷ്യകുലം മുഴുവനെയും തന്നോട് ചേർത്ത് വെച്ച ദൈവപുത്രൻ, കുരിശില് പാപം മൂലം മരണപ്പെട്ടുപോയ മനുഷ്യവർഗത്തെ മുഴുവനും തന്റെ ജീവിതത്തോട് ചേർത്ത് വെച്ചിട്ട് കുരിശിൽ അവർക്ക് ഒരു ഉദ്ധാരം നൽകുകയാണ്. കുരിശിലെ അവന്റെ ബലി വഴി അവൻ മനുഷ്യവർഗം മുഴുവനും മരണത്തിൽ നിന്ന്, പാപത്തിന്റെ ശമ്പളമായ മരണത്തിൽ നിന്ന് ഒരു ഉദ്ധാരം കൊടുക്കുകയാണ്. ഈ ഉത്ഥാനം ലഭിച്ച, മരണത്തിൽ നിന്നും പുനർജീവിപ്പിക്കപ്പെട്ട മനുഷ്യവംശം ഇനി പാപം ചെയ്ത് മരണത്തിലേക്ക് അടിപ്പെടരുതെന്ന് ഈശോ ആഗ്രഹിക്കുന്നത് കൊണ്ട് നായിലെ വിധവയുടെ മകനെ ഉയർപ്പിച്ചിട്ട് അവന്റെ അമ്മയ്ക്ക് ഏൽപ്പിച്ചു കൊടുക്കുന്നത് പോലെ തന്റെ അമ്മയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. ഇനി ഒരിക്കലും മനുഷ്യകുലം പാപത്തിന്റെ വഴികളിലേക്ക് പോകാതിരിക്കുവാൻ പരിശുദ്ധ അമ്മയുടെ വലിയ സംരക്ഷണം ദൈവമക്കൾക്ക്, മനുഷ്യമക്കൾക്ക് ഓരോരുത്തർക്കും ലഭിക്കണമെന്ന് പരിശുദ്ധ അമ്മയ്ക്ക് ഈശോ ഈ മനുഷ്യവർഗം മുഴുവനെയും യോഹന്നാനിലൂടെ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് ആഗ്രഹിക്കുകയെ. ചേർന്ന് പറയാ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ശക്തമായ ദൈവശാസ്ത്ര ചിന്തകള് വിശുദ്ധ ഗ്രന്ഥത്തിലെ യോഹന്നാന്റെ സുവിശേഷത്തിലാണ് ഒളിഞ്ഞു കിടക്കുന്നത്.
ശക്തമായ ദൈവശാസ്ത്രത്തിന്റെ ചിന്തകള് യോഹന്നാന്റെ സുവിശേഷത്തില് ഒളിഞ്ഞു കിടക്കുമ്പോൾ ഇത്തരത്തിൽ പാപത്തിൽ നിന്നും പുനർജീവിപ്പിക്കപ്പെട്ട തന്റെ ഉദ്ധാരം വഴി തന്റെ കുരിശുമരണത്തോട് ചേർന്ന് നിന്നവരെല്ലാം ഉയർപ്പിക്കപ്പെട്ടുവെങ്കിൽ മനുഷ്യകുലം മുഴുവൻ പാപത്തിന്റെ മേഖലയിൽ നിന്ന് ഉദ്ധാനം പ്രാപിച്ചുവെങ്കിൽ ഇനി ഒരിക്കലും മരണത്തിലേക്ക് പോകാതിരിക്കാൻ ഇനി ഒരിക്കലും പാപത്തിലൂടെ മരണശിക്ഷ അനുഭവിക്കാതിരിക്കുവാൻ വേണ്ടിയിട്ട് അമ്മയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുത്തിരിക്കുക. അതുകൊണ്ടാണ് വെളിപാട് പുസ്തകത്തിന്റെ 12-ാമത്തെ അധ്യായത്തില് സ്വർഗ സൈന്യാധിപയായി മറിയം ശത്രുവിനോട് പോരാടുവാൻ പിശാചിനോട് പോരാടുവാൻ ആ പുരാതന സർപ്പത്തിന്റെ തലയെ തകർക്കുവാൻ വേണ്ടിയിട്ട് ഇറങ്ങി വരിക. ചേർന്ന് പറയാ അവന്റെ ദൂതന്മാരോടും ചേർന്ന് നിന്ന് സ്വർഗ സൈന്യാധിപയായി മറിയം യുദ്ധം ചെയ്യുമ്പോൾ പരിശുദ്ധ അമ്മയ്ക്ക് ഏൽപ്പിച്ചു കൊടുക്കപ്പെട്ട ഉത്തരവാദിത്തത്തിന്റെ നിർവഹണത്തെയാണ് യോഹന്നാൻ തന്റെ വെളിപാടിലൂടെ കണ്ടെത്തുക. നമ്മളെ ഓരോരുത്തരെയും സംരക്ഷിക്കുവാൻ വിശുദ്ധിയുടെ നീലയങ്ങയോട് പൊതിഞ്ഞ് സംരക്ഷിക്കുവാൻ പരിശുദ്ധ അമ്മയ്ക്ക് കടമയുണ്ട് കടപ്പാടുണ്ട് എന്ന് ഈ തിരുവചനം നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. ചുരുങ്ങിയ സമയമേ തനിക്ക് അവശേഷിച്ചിട്ടുള്ളൂ എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അവൻ വർദ്ധിച്ചറിയത്തോടെ കോപത്തോടെ നമ്മുടെ അടുക്കലേക്ക് ഇറങ്ങിയിരിക്കുന്നുവെന്ന് വെളിപാട് പുസ്തകം 12-ാം അധ്യായത്തിന്റെ ആ അവസാന വാക്കുകളിൽ എഴുതി വെച്ചിട്ടുണ്ട്. ചുരുങ്ങിയ സമയത്ത് തനിക്ക് അവശേഷിച്ചിട്ടുള്ള മനസ്സിലാക്കിയ പിശാച് വർദ്ധിച്ച കോപത്തോടെ ഇറങ്ങി വരുമ്പോൾ പരിശുദ്ധ അമ്മയുടെ സംരക്ഷണത്തിന് നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാതെ പിടിച്ചു നിൽക്കുവാൻ നമുക്ക് സാധിക്കുകയില്ല. ചേർന്ന് പറയാം ഹല്ലേലൂയ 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 ആദരണമായ എല്ലാ ആയുധമായി ജപമാല കൈകളിൽ എടുത്തുകൊണ്ട് പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്നുകൊണ്ട് നമുക്ക് വിശുദ്ധിയുടെ നിറവിലേക്ക് നടന്നെടുക്കുവാൻ പൈശാചിക ശക്തികളെ തോൽപ്പിച്ചുകൊണ്ട് മുൻപോട്ട് പോകുവാൻ സാധിക്കണം. അങ്ങനെ മുൻപോട്ട് പോകുന്നിടത്ത് തിന്മയുടെ ശക്തികള് പ്രബലപ്പെടുകയില്ല. ചേർന്ന് പറയാ ഹല്ലേലൂയ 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 പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിൽക്കുന്നിടത്ത് ഒരിക്കലും തിന്മയുടെ ശക്തികള് പ്രബലപ്പെടുകയില്ല എന്ന് പറയുവാനുള്ള കാരണം എന്താണെന്ന് ദൈവവചനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് മനസ്സിലാകും. ദൈവവചനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ലൂക്കായുടെ സുവിശേഷത്തിന്റെ 1-ാമത്തെ അധ്യായത്തിൽ മനോഹരമായ ഒരു കാര്യം നമ്മൾ കാണുന്നുണ്ട്. 39 മുതൽ 40-45 വരെയുള്ള തിരുവചനങ്ങളില് എലിസബത്ത് മറിയത്തെ സ്തുതിക്കുന്ന സംഭവം നമ്മൾ കാണുന്നുണ്ട്. ഈശോയുടെ ആ ഗർഭധാരണത്തെ ഈശോയെ ഗർഭത്തിൽ സ്വീകരിച്ചതിന് ശേഷം അവള് പരിശുദ്ധ അമ്മ എലിസബത്തിന്റെ അടുക്കലേക്ക് സ്രാവയോഹന്നാനെ ഗർഭം ധരിച്ചിരിക്കുന്ന എലിസബത്തിന്റെ അടുക്കലേക്ക് ഓടിപ്പോവുകയാണ്. തിടുക്കത്തിൽ യാത്ര ചെയ്ത് അവിടെ എത്തുമ്പോൾ പരിശുദ്ധ അമ്മ മറിയത്തെ മറിയം എലിസബത്തിനെ അഭിവാദനം ചെയ്യുകയാണ്. ആ ദിവസങ്ങളിൽ മറിയം യൂദയായ മലമ്പ്രദേശത്തുള്ള ഒരു പട്ടണത്തിലേക്ക് തിടുക്കത്തിൽ യാത്ര പുറപ്പെട്ടു. അവൾ സക്രിയായ വീട്ടിൽ പ്രവേശിച്ച് എലിസബത്തിനെ അഭിവാദനം ചെയ്തു. മറിയം എലിസബത്തിനെ അഭിവാദനം ചെയ്യുകയാണ്. അപ്പോൾ അവിടെ സംഭവിക്കുന്നത് ഇങ്ങനെയാണ്. മറിയത്തിന്റെ അഭിവാദനം കേട്ടപ്പോൾ എലിസബത്തിന്റെ ഉദരത്തിൽ ശിശു കുതിച്ചു ചാടി. എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തെ പകർന്നു നൽകുന്ന വ്യക്തിയായി പരിശുദ്ധ അമ്മ മാറുകയാണ്. എന്തുകൊണ്ട് പരിശുദ്ധാത്മാവിന്റെ നിറവ് ഇവളിൽ ഉണ്ടായി എന്ന് തിരുവചനം വ്യക്തമായിട്ട് പറയുന്നുണ്ട്. യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 23-ാമത്തെ തിരുവചനം. യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 23-ാമത്തെ തിരുവചനത്തില് എന്തുകൊണ്ട് പരിശുദ്ധ അമ്മയില് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം സമൃദ്ധമായി എന്ന് പറയുന്നുണ്ട്. ആരെങ്കിലും എന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവൻ എന്റെ വചനം പാലിക്കും. എന്റെ വചനം പാലിക്കുന്നവനെ പിതാവ് സ്നേഹിക്കും. പിതാവ് അവനെ സ്നേഹിക്കുമ്പോൾ ഞങ്ങൾ അവനിൽ വന്ന് വാസമുറപ്പിക്കും. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവം പരിശുദ്ധാത്മാവ് ഉൾപ്പെടുന്ന ദൈവീക സഹവാസം പരിശുദ്ധ അമ്മയിൽ നിറയാനുള്ള കാരണം അവൾ ഇതാ കർത്താവിന്റെ ദാസി എന്ന് പറഞ്ഞുകൊണ്ട് ദൈവ വചനത്തെ സ്വീകരിച്ചു എന്നുള്ളതാ. ചേർന്ന് പറയാം ഹല്ലേലൂയ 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 ഹല്ലേലൂയ. ദൈവ വചനം സ്വീകരിക്കുന്നതെല്ലാം പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ലഭിക്കുന്നുണ്ട്. കാരണം വചനം ആത്മാവിനെ പ്രദാനം ചെയ്യുന്നതാണ്. യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 63-ാമത്തെ തിരുവചനം ഞാൻ നിങ്ങളോട് പറഞ്ഞ വാക്കുകൾ ആത്മാവും ജീവനുമാണ്. ഞാൻ നിങ്ങളോട് പറയുന്ന വചനങ്ങൾ ഓരോന്നും പരിശുദ്ധാത്മാവിനെ നിങ്ങൾക്ക് പ്രദാനം ചെയ്യുന്നതാണ്. ഓരോ വചനത്തിലും പരിശുദ്ധാത്മാവിന്റെ അഭിഷേകമുണ്ട്. മറുപടി പുസ്തകത്തിലെ 11-ാം അധ്യായം 40-ാമത്തെ തിരുവചനം പത്രോസ് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ പരിശുദ്ധാത്മാവ് അവരുടെ മേൽ വന്നു നിറഞ്ഞു. ദൈവത്തിന്റെ ആത്മാവിന്റെ അഭിഷേകം ശിഷ്യന്മാര് പ്രദോഷിച്ച നിമിഷങ്ങൾ വന്നു നിറയാനുള്ള കാരണം വചനത്തിന്റെ അഭിഷേകം അവരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്നു. ഓരോ ദൈവവചനവും ദൈവാത്മാവിന്റെ അഭിഷേകത്താൽ നിറഞ്ഞതാണ്. തിമോത്തിയ സ്മൃതിയിലെ 2-ാമത്തെ ലേഖനത്തിന്റെ 3-ാമത്തെ അധ്യായം
ആറാമത്തെ തിരുവചനത്തില് പൗലോസ് വ്യക്തമായിട്ട് പറയുന്നു, ദൈവവചനമെല്ലാം പരിശുദ്ധാത്മാവിനാൽ അഭിഷേകമുള്ളതാണ്, പ്രേരിപ്പിക്കപ്പെട്ട എഴുതപ്പെട്ടതാണ്, പരിശുദ്ധാത്മാ അഭിഷേകമുള്ളതാണ്. ചേർന്ന് പറയാം, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ദൈവവചനം സ്വീകരിച്ച പരിശുദ്ധ അമ്മ പരിശുദ്ധാത്മാവിന്റെ നിറവുള്ളവളായി ആത്മാവിനെ പ്രദാനം ചെയ്യുന്ന ദൈവവചനങ്ങളെ അവൾ ജീവിതത്തിലേക്ക് ഏറ്റുവാങ്ങിയപ്പോൾ പരിശുദ്ധാത്മാവ് അവളുടെ ഉള്ളിൽ വന്നു നിറഞ്ഞു. അവളുടെ വാക്കുകൾ കേട്ടപ്പോൾ പരിശുദ്ധാത്മാവ് നിറഞ്ഞ അവളുടെ വാക്കുകൾ ദൈവവചനങ്ങളായി മാറുകയാണ്. ദൈവത്തിന്റെ അഭിഷേകമുള്ളവള് അഭിവാദനം നടത്തുമ്പോൾ ആ അഭിവാദനം പരിശുദ്ധാത്മാവിനെ കൊടുക്കുന്നതായി മാറുകയാണ്. ചേർന്ന് പറയാം, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. പരിശുദ്ധാത്മാവിനെ പ്രദാനം ചെയ്യുന്നവളായിട്ട് പരിശുദ്ധ അമ്മ മാറുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിൽക്കുന്നവർക്കെല്ലാം പരിശുദ്ധാത്മാവിനെ ലഭിക്കുന്നുണ്ട്. നമ്മൾ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ, പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ പ്രാർത്ഥിക്കുമ്പോൾ നമ്മളിൽ പരിശുദ്ധാത്മാവ് നിറയുകയാണ്. പരിശുദ്ധാത്മാവ് വന്ന് നിറയുകയാണ്. ദൈവത്തിന്റെ ആത്മാവിന്റെ സംരക്ഷണം ഉള്ളിടത്ത് തിന്മയ്ക്ക് ഇടമില്ല. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ പ്രാർത്ഥിക്കുന്നവരിൽ പരിശുദ്ധാത്മാവ് വന്ന് നിറയുമ്പോൾ പിന്നീട് അവിടെ തിന്മയ്ക്ക് പ്രവേശിക്കുവാൻ സാധിക്കുകയും ആത്മാവിന്റെ നിറവ് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകമുള്ളവർക്ക് പൈശാചിക ശക്തികൾക്ക് കടന്നു വരുവാൻ സാധിക്കുകയില്ല. ചേർന്ന് പറയാ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്ന് നമ്മള് പ്രാപിക്കേണ്ട അഭിഷേകം പരിശുദ്ധാത്മ അഭിഷേകമാണ്. യേശുവിന്റെ നാമത്തിൽ ചോദിച്ചാല് സമൃദ്ധമായി നൽകപ്പെടുമെന്ന് നൽകപ്പെട്ടിരിക്കുന്ന വാഗ്ദാനം പരിശുദ്ധാത്മാവ്. പിതാവ് എത്രയധികം നിങ്ങൾക്ക് പ്രദാനം ചെയ്യുകയില്ല എന്ന് ചോദിച്ചുകൊണ്ട് പുത്രൻ പ്രത്യാശ നൽകിയിരിക്കുന്ന ദൈവാത്മാവിന്റെ അഭിഷേകം നമ്മുടെ ജീവിതത്തിൽ നിറയുവാൻ വേണ്ടിയിട്ട് നമുക്ക് ഒന്നു ചേർന്ന് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. സ്ത്രീഹന്മാരോട് ചേർന്ന് നിന്ന പരിശുദ്ധ അമ്മ, സ്ത്രീഹന്മാരുടെ വലിയ നേതൃത്വ നിരയിലേക്ക് കയറി നിന്ന പരിശുദ്ധ അമ്മ, പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവാൻ വേണ്ടിയിട്ട് അവരെ ഒരുക്കിയ പരിശുദ്ധാത്മ, നമുക്കും ഈ ദിവസങ്ങളില് അന്തക്കുസ്ത തിരുനാളിന് വേണ്ടി ഒരുങ്ങുമ്പോൾ പരിശുദ്ധാത്മാവിനെ പ്രദാനം ചെയ്യാനുള്ള മധ്യസ്ഥ ശക്തിയായി നിലകൊള്ളട്ടെ എന്ന് പ്രാർത്ഥിക്കുക. പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിൽക്കുന്നവർക്ക് കിട്ടുന്ന മൂന്നാമത്തെ അഭിഷേകത്തിലേക്ക് നമ്മള് കടക്കുകയാണ്. പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിൽക്കുന്നവർക്ക് ലഭിക്കുന്ന മൂന്നാമത്തെ അഭിഷേകം, പരിശുദ്ധ അമ്മയെ അമ്മയായിട്ട് ലഭിച്ചവർക്ക് കിട്ടുന്ന അഭിഷേകം, വിശ്വാസത്തിന്റെ തകർച്ചകളുടെ മേഖലകളില് താങ്ങി നിൽക്കുവാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് നൽകുന്നു എന്നുള്ളത്. വിശ്വാസ തകർച്ചകള് സഹനങ്ങളുടെ ജീവിത വഴികളില് നമ്മൾക്ക് ഉണ്ടാകാറുണ്ട്. പലരും ജീവിതത്തിലെ സഹനങ്ങളില് മനസ്സ് മടുത്ത് വിശ്വാസവും പ്രാർത്ഥനയും ഉപേക്ഷിക്കുന്നവരായിട്ട് തീരുമ്പോൾ പരിശുദ്ധ അമ്മ ഇടർച്ചകളില് നമുക്ക് കൈത്താനാവുകയും ചേർന്ന് പറയാം, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. അഭിഷേകത്തോടെ ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിൽക്കുന്നവർക്കൊക്കെ വലിയ വിശ്വാസ നിറവും തികവും ലഭിക്കുകയാണ്. മർക്കോസിന്റെ സുവിശേഷത്തിന്റെ മൂന്നാമത്തെ അധ്യായത്തിലേക്കാണ് നമ്മൾ ഈ സമയം കടന്നുപോകുക. വിശുദ്ധ മർക്കോസ് അറിയിച്ച സുവിശേഷത്തിന്റെ മൂന്നാമത്തെ അധ്യായം നമ്മളൊക്കെ വായിക്കുമ്പോൾ അവിടെ നമ്മൾ കാണുന്ന ഒരു സംഭവമുണ്ട്. യേശുവിന്റെ അമ്മയും സഹോദരരും അവനെ തേടി വന്നു നിൽക്കുകയാണ്. യേശുവിന്റെ അമ്മയും സഹോദരരും അവനെ തേടി വന്നു നിൽക്കുകയാണ്. മൂന്നാമത്തെ അധ്യായത്തിന്റെ 31 മുതലുള്ള തിരുവചനങ്ങള് ഇപ്രകാരമാണ്. അവന്റെ അമ്മയും സഹോദരന്മാരും അന്ന് പുറത്തു നിന്നുകൊണ്ട് അവനെ വിളിക്കുവാൻ ആളയച്ചു. ജനക്കൂട്ടം അവന് ചുറ്റും ഇരിക്കുകയായിരുന്നു. അവർ പറഞ്ഞു, നിന്റെ അമ്മയും സഹോദരന്മാരും സഹോദരിമാരും നിന്നെ കാണാൻ പുറത്തു നിൽക്കുന്നു. ഈശോയിൽ സ്നേഹമുള്ളവരെ, എന്തുകൊണ്ടാണ് ഈശോയുടെ അമ്മയും സഹോദരന്മാരും സഹോദരിമാരും കൂടെ അവിടെ വന്നതെന്ന് തിരുവചനങ്ങളിൽ നമുക്ക് വ്യക്തമാകും. അവന് ഈ വചന പ്രഘോഷണ വഴികളിലൂടെ നടന്നു നീങ്ങിയപ്പോൾ സുവിശേഷകന്മാർ പറയുന്നതനുസരിച്ച് നന്മ ചെയ്തുകൊണ്ട് നടന്നു നീങ്ങിയപ്പോൾ അവന് ചുറ്റുപാടിൽ നിന്നവരൊക്കെ അവനെ കുറിച്ച് പറഞ്ഞു, ഇവന് മാനസിക വിഭ്രാന്തിയാണ്, അതുകൊണ്ട് ഇവനെ പിടിച്ചുകൊണ്ടുപോയി ചികിത്സിക്കണം. അതിനുവേണ്ടിയിട്ട് ഇവന്റെ വീട്ടുകാരോട് ചട്ടം കിട്ടി. ഇവന്റെ അമ്മയോട് സഹോദരങ്ങളോട്, സ്വന്തം സഹോദരങ്ങളല്ല
അവന്റെ കസിൻസ് ഒക്കെയാണ് അവരോടൊക്കെ ചെന്ന് പറഞ്ഞു ഇവനെ പിടിച്ചുകൊണ്ട് പോയി നിങ്ങള് ചികിത്സിക്കാം. അപ്പോൾ ഇവർ പറയുന്നത് നാട്ടുകാരൊക്കെ പറയുന്നത് ശരിയാണോ എന്നറിയാൻ വേണ്ടിയിട്ട് കടന്നു ചെന്നതാണ് ഈ പരിശുദ്ധ അമ്മയും അവന്റെ സഹോദരന്മാരും ചേർന്നുകൊണ്ട്. അവന്റെ അമ്മയും സഹോദരന്മാരും വന്ന് പുറത്തു നിന്നുകൊണ്ട് അവിടേക്ക് പോകാൻ അവർ തയ്യാറായില്ല. അവൻ പറയുന്നത് എന്തെന്ന് കേൾക്കുവാൻ വേണ്ടിയിട്ട് തയ്യാറാകുന്നില്ല, പുറത്തു നിൽക്കുകയാണ്. ഒരു പക്ഷേ നമ്മള് തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു രംഗമാണ്. എന്തുകൊണ്ടാണ് പരിശുദ്ധ അമ്മ ഇവരുടെ കൂടെ കൂടിയത്? അവൾക്ക് ഈ വചനത്തിന്റെ രഹസ്യങ്ങളൊക്കെ അറിയത്തില്ലേ? ലൂക്കാസ് സുവിശേഷം 2:19 2:51 വചനത്തെ ഹൃദയത്തിൽ സംഗ്രഹിച്ചു എന്ന് പറയുന്ന പരിശുദ്ധ അമ്മ എന്തുകൊണ്ട് വചന രഹസ്യങ്ങളെ തിരിച്ചറിഞ്ഞിട്ട് യേശുവിന്റെ നടപടികളെ കുറിച്ച് ഹൃദയത്തിൽ സംഗ്രഹിച്ച് അതിനെ കുറിച്ച് ധ്യാനിച്ചു എന്ന് പറഞ്ഞ പരിശുദ്ധ അമ്മ എന്തുകൊണ്ട് ഇത്തരത്തില് വിശ്വാസമില്ലാത്തവരുടെ അവര് പറയുന്നത് കേട്ടുകൊണ്ട് അവനെ പിടിച്ചുകൊണ്ട് പോകാൻ അമ്മയുടെ കൂട്ടത്തിൽ നിൽക്കുന്നു എന്ന് നമ്മൾ ചിന്തിക്കും. എന്തുകൊണ്ടാണ് അത്തരത്തിലൊരു നിലപാട് പരിശുദ്ധ അമ്മ സ്വീകരിച്ചത് എന്ന് സംശയ ദൃഷ്ടികളോടെ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് തോന്നും പരിശുദ്ധ അമ്മയും അവിശ്വസിക്കുന്നവളാണോ വിശ്വസിക്കാത്തവളാണോ. പക്ഷെ അങ്ങനെയല്ല, പരിശുദ്ധ അമ്മയ്ക്ക് വിശ്വാസമില്ലാഞ്ഞിട്ടല്ല, പരിശുദ്ധ അമ്മ ഈശോയിൽ വിശ്വസിക്കാഞ്ഞിട്ടല്ല അവരോടൊപ്പം നിൽക്കുന്നത്. അവരോടൊപ്പം നിൽക്കാനുള്ള കാരണം അതൊന്നുമല്ല. അവരോടൊപ്പം നിൽക്കാനുള്ള കാരണം ഇടർച്ച തോന്നിയ സഹോദരന്മാരോട് ചേർന്ന് നിൽക്കാനുള്ള കാരണം അവരെ യഥാർത്ഥമായ വിശ്വാസ തലത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. യഥാർത്ഥമായ വിശ്വാസ തലത്തിലേക്ക് എത്തിക്കുവാൻ വേണ്ടിയുള്ള പരിശ്രമത്തില് ഇങ്ങനെ കേട്ടപ്പോള് അവരെ പിടിച്ചുകൊണ്ട് പോകാൻ മുതിർന്നവരോട് കൂടെ പരിശുദ്ധ അമ്മയെ ഇറങ്ങി പുറപ്പെടുകയാണ്. സത്യാവസ്ഥ മനസ്സിലാക്കിയിട്ട് ചെയ്താൽ മതി, നിജസ്ഥിതി മനസ്സിലാക്കിയിട്ട് കാര്യങ്ങൾ ശരിയായി മനസ്സിലാക്കിയിട്ട് അവരെ പിടിച്ചുകൊണ്ട് വന്നാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് അവന്റെ സഹോദരന്മാരെ കൂടെ യഥാർത്ഥ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇവിടെ പരിശുദ്ധ അമ്മ പരിശ്രമിക്കുകയാണ്. പരിശുദ്ധ അമ്മ മധ്യസ്ഥയായിട്ടാണ് നിലകൊള്ളുക. ചേർന്ന് പറയാം ഹല്ലേലൂയ.